ഗണനായക നിൻ തിരുനടയിലിന്നെൻ്റെ വ്യഥതീരുമി ദണ്ഡ നമസ്കാരം. ഗണനായക നിൻ തിരുനടയിലിന്നെൻ്റെ വ്യഥതീരുമി ദണ്ഡ നമസ്കാരം. കണ്ണുനീരണിയുമി മന്ദാരമലർമാല്യം, കണ്ണുനീരണിയുമി മന്ദാരമലർമാല്യം, നിൻ ചാരു വിഗ്രഹത്തിൽ ചാർത്താം ദേവാഗണനായക നിൻ തിരുനടയിലിന്നെൻ്റെ വ്യഥതീരുമീദണ്ഡ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ എസ് കെ രാഗപരിചയത്തിലേക്ക് സുസ്വാഗതം. ഞാൻ നിലമ്പൂർ സുനിൽ. ഇന്ന് എൻ എസ് കെ രാഗപരിചയത്തിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് അത്യപൂർവ രാഗമായ വരാളിയാണ്. വരാളി വളരെ പുരാതനമായ രാഗമാണ്. ഏകദേശം 1300-ലധികം വർഷത്തെ പഴക്കം സംഗീത ഗ്രന്ഥങ്ങളിൽ വരാളിയെക്കുറിച്ച് കാണിക്കുന്നു. 39-ാമത് അമ്മരാഗമായ ജാലവരാളിയിലാണ് വരാളി രാഗം ജനിക്കുന്നത്. ഷഡ്ജം, ശുദ്ധ ഋഷഭം, ശുദ്ധ ഗാന്ധാരം, പ്രതിമധ്യമം, പഞ്ചമം, ശുദ്ധ ധൈവതം, കാകളി നിഷാദം എന്നിവയാണ് വരാളിയുടെ സ്വരസ്ഥാനങ്ങൾ. വളരെ പഴക്കം ചെന്ന സംഗീത ഗ്രന്ഥങ്ങളായ സംഗീതരത്നാകരത്തിലും സംഗീത മകരന്ദത്തിലും വരാളി എന്ന രാഗത്തെക്കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കുന്നു. പ്രയാസമേറിയ സഞ്ചാരപദമാണ് വരാളിക്ക്. ഗമകപ്രയോഗങ്ങൾ നിറഞ്ഞ സഞ്ചാരപദമായതുകൊണ്ട് വരാളി രാഗം പാടി ഫലിപ്പിക്കാൻ വലിയ ജ്ഞാനസ്ഥർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വിവാദി രാഗമാണ് വരാളി. ഗാന്ധാരമാണ് വിവാദിസ്വരം. ചതുശ്രുതി ഋഷഭത്തേക്കാൾ അല്പം ഉയർന്നു വേണം ഗാന്ധാരം പാടുവാൻ, പ്രത്യേകിച്ചും ആരോഹണത്തിൽ. അത്ര ഉയർച്ച അവരോഹണത്തിലെ ഗാന്ധാരത്തിൽ വരുന്നില്ല. മധ്യമം പ്രതിമധ്യമത്തേക്കാൾ അല്പം ഉയർന്ന് പഞ്ചമത്തിൽ തൊട്ടു നിൽക്കുന്നു. അതുകൊണ്ട് ഈ മധ്യമത്തെ ച്യുത പഞ്ചമ മധ്യമം എന്ന് വിളിക്കുന്നു. വരാളി മധ്യമം എന്ന ഒരു പേരും കൂടി ഈ മധ്യമത്തിനുണ്ട്. മഹാസംഗീതജ്ഞനായ വെങ്കിടമഖിയാണ് ഇങ്ങനെ പേർ ചൊല്ലി വിളിച്ചത്. ഷഡ്ജമാണ് ഗ്രഹസ്വരമായും അംശസ്വരമായും ന്യാസസ്വരമായും കൂടുതൽ തിളങ്ങുന്നത്. കൃതികൾ കൂടുതലും ആധാര ഷഡ്ജത്തിലോ താര ഷഡ്ജത്തിലോ ആണ് തുടങ്ങുന്നത്. ഗാന്ധാര മധ്യമ നിഷാദങ്ങളാണ് പ്രധാന രാഗഛായ സ്വരങ്ങൾ. ഗാന്ധാരമാണ് പ്രധാനപ്പെട്ട ജീവസ്വരം. നിഷാദവും കാകളി നിഷാദത്തേക്കാൾ അല്പം ഉയർന്ന് താരഷഡ്ജത്തിൽ തൊട്ടു നിൽക്കുന്നു. അതുകൊണ്ട് ച്യുത ഷഡ്ജ നിഷാദം എന്നും നിഷാദത്തെ പറയുന്നു. വക്രസമ്പൂർണമായ വരാളി രാഗത്തിൻ്റെ പഴയ പേര് വരാട്ടി, വരതിക എന്നൊക്കെയാണ് കാണപ്പെടുന്നത്. വരതദേശം എന്ന സ്ഥലത്തുനിന്നും ഉയർകൊണ്ട രാഗമാണ് വരാളി എന്ന് പറയപ്പെടുന്നു. കരുണരസവും ശൃംഗാരഭാവവും പ്രതിഫലിപ്പിക്കുന്ന വരാളി മഴയുടെ പ്രകമ്പനം, ആശ്ചര്യം, പ്രക്ഷോഭം എന്നിങ്ങനെയുള്ള അവസ്ഥകളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കും വരാളി രാഗം ശ്രവിക്കുന്നതിലൂടെ ശമനമുണ്ടാകുമെന്ന് മഹാസംഗീതജ്ഞർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രണയവിയോഗം ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കാൻ കഴിയുന്ന രാഗമാണ് വരാളി. വരാളിക്ക് തുല്യമായ ഒരു ഹിന്ദുസ്ഥാനി രാഗം കാണുന്നില്ല. വരാളിയോട് സാദൃശ്യമുള്ള രാഗങ്ങളാണ് വിജയശ്രീ, ജഗന്മോഹന തുടങ്ങിയ രാഗങ്ങൾ. നമ്മളുടെ വളരെ പ്രശസ്ത രാഗമായ ശുഭബന്ധു വരാളിയുടെ ചില ചായയും വരാളി രാഗത്തിൽ കടന്നു വരാറുണ്ട്. ജണ്ടതാട്ട് പ്രയോഗങ്ങളിൽ ശോഭിക്കുന്ന ഈ രാഗത്തിൽ സംഗീതത്തിൻ്റെ സമസ്ത രൂപവും സൃഷ്ടിക്കാൻ സാധിക്കുന്നു. രാഗമാലികൾ, കൃതികൾ, കീർത്തനങ്ങൾ,
പദ്യം, വിരുത്തം, ശ്ലോകം, തില്ലാനകൾ ഏത് സംഗീത രൂപത്തിനും വഴങ്ങുന്ന രാഗമാണ് വരാളി. ചൗക്കകാലത്തിൽ പാടിയാലാണ് വരാളി രാഗം കൂടുതൽ ശോഭിക്കുന്നത്. ശാന്തത, സന്തോഷം, ശുദ്ധമായ ആനന്ദം എന്നിവയെല്ലാം വരാളി രാഗത്തിൻ്റെ കേൾവിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. വരാളി രാഗത്തിൻ്റെ ഈണം കേട്ടാൽ തേനീച്ചകളുടെ ഒരു മൂളൽ പോലെ നമുക്ക് അനുഭവപ്പെടുന്നു. ഇത്രയൊക്കെ പ്രശസ്തമായ ശോഭയേറിയ രാഗമാണ് വരാളിയെങ്കിലും വലിയൊരു അന്ധവിശ്വാസം ഈ രാഗത്തെക്കുറിച്ച് നിലനിന്നിരുന്നു. ഗുരുമുഖത്ത് നിന്ന് പഠിക്കാൻ പാടില്ലാത്ത രാഗമാണ് വരാളിയെന്ന് പറയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുക്കന്മാർ വരാളി രാഗം പഠിപ്പിക്കുവാൻ തയ്യാറായിരുന്നില്ല. അഥവാ പഠിപ്പിക്കുകയാണെങ്കിൽ ശിഷ്യന്മാർക്ക് അഭിമുഖമായിരിക്കാതെ തിരിഞ്ഞിരുന്നാണത്രേ വരാളി രാഗം പഠിപ്പിച്ചിരുന്നത്. ഈ അന്ധവിശ്വാസം കാരണം വരാളി രാഗത്തിൻ്റെ വിശദമായ രൂപം പലർക്കും മനസ്സിലായിരുന്നില്ല. പിന്നീട് സ്വയം അഭ്യസിച്ചും കേട്ടറിഞ്ഞുമൊക്കെയാണ് വരാളി രാഗം പല സംഗീതജ്ഞരും പാടിയത്. ഗുരുശിഷ്യ ബന്ധത്തിൽ വലിയ വിള്ളൽ സൃഷ്ടിക്കും എന്ന ഭയം കാരണമാണത്രേ വരാളി രാഗത്തെ ഇങ്ങനെ മാറ്റി നിർത്തിയിരുന്നത്. ഇന്ന് ഈ അന്ധവിശ്വാസം പാടെ മാറി തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ സുന്ദരമായ, പ്രശസ്തമായ, പഴക്കമേറിയ, അത്ഭുതകരമായ രാഗമാണ് വരാളിയെങ്കിലും വരാളി എന്ന ദുഷ്കരമായ ഈ രാഗത്തിൽ പാട്ടുകൾ കാണുന്നതേയില്ല. കീർത്തനങ്ങൾ ധാരാളമായി കണ്ടുവരുന്നു. സുന്ദരമായ വരാളി രാഗത്തിൻ്റെ വിശേഷങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. സഗരിഗമാപദനീസ സാനിധാപമഗാരീസ വരാളി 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 വരാളി. നമ്മളുടെ ഏറെ പ്രിയപ്പെട്ട സ്വാതിർനാൾ മഹാരാജാവിൻ്റെ സുന്ദരമായ ഒരു കൃതി ഈ രാഗത്തിലുണ്ട്. മാമവ പത്മനാഭ സദാ മാമവ പത്മനാഭ സദാ സുരസാന്ധ്യ ഗണബഹുമാമവ പത്മനാഭ സദാ സുരസാന്ധ്യ ഗണബഹുമാന്യ ചരിത വിഭോ മാമവ പത്മനാഭ സദാ സുരസാന്ധ്യ ഗണബഹുമാന്യ ചരിത വിഭോ മാമവ പത്മനാഭ സദാ ശേഷാചലനായകം ഭജാമി ശേഷാചലനായകം ഭജാമി വിശേഷഫല പ്രദായകം ശേഷാചലനായകം ഭജാമി വിശേഷഫല
പ്രനായകം ശേഷാചലനായകം ഭജാമി വിശേഷഫലപ്രദായകം ശേഷാചലനായകം ഭജാമി വിശേഷഫലപ്രദായകം ശേഷാചലനായകം ഭജാമി. മുത്തുസ്വാമി ദീക്ഷിതരുടെ അതിപ്രശസ്തമായ ഒരു കൃതിയാണ് വരാളി രാഗത്തിലുള്ള ഈ കൃതി. ത്യാഗരാജസ്വാമിയുടെ സുന്ദരമായ മറ്റൊരു കൃതി ഈ രാഗത്തിലുണ്ട്. കേട്ടി ജന്മ വീതിക ഏട്ടി ജന്മ മീതിക ഓ രാമ ഏട്ടി ജന്മ മീതിക ഓ രാമ ഏട്ടി ജന്മ മീതിക ഓ രാമ ഏട്ടി ജന്മ മീതിക. വരാളി രാഗത്തിലെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും ജനപ്രിയമായ കൃതിയാണ് പാപനാശ ശിവൻ്റെ വാ വാ കന്ദാവ എന്നുള്ള കൃതി. ആ കൃതിയുടെ ഒരു പല്ലവി. കന്ദാവാ എനിക്കായ്വാ വേലവാ ഷൺമുഖാവാ കന്ദാവാ എനിക്കായ്വാ വേലവാ പഴനിമലയുരയും മുരുകാവാ കന്ദാവാ എനിക്കായ്വാ വേലവാ ശ്യാമശാസ്ത്രികളുടെ അതിപ്രയാസമേറിയ ഒരു കൃതി ഈ രാഗത്തിലുണ്ട്. ആ കൃതിയുടെ പല്ലവി. കരുണ ചൂട വമ്മ അമ്മ വിനവമ്മ കരുണ ചൂട വമ്മ അമ്മ വിനവമ്മ കരുണ ചൂട വമ്മ അമ്മ ശ്രുതജന കൽപ്പക വല്ലി മാ വിനവമ്മ കരുണ ചൂട വമ്മ. ആണ്ടാൾ പശുറാമിൻ്റെ തിരുപ്പാവൈ. ആഴിമഴി കണ്ണ ഒൻറു നീ കൈ കരവേൽ ആഴിമഴി കണ്ണ ഒൻറു നീ കൈ കരവേൽ ആഴിയുൾ പുക്ക് മുഗന്ത് കൊടാർത്തീരി ആഴിയുൾ പുക്ക് മുഗന്ത് കൊടാർത്തീരി ഊഴി മുതൽ വൻ ഉരുവം പോൽ മെയ് കരുത്ത്
ഊഴി മുതൽ വൻ ഉരുവം പോൽ മെയ്ക്കറുത്ത് പാലിയം തോളുടെ പത്മനാഭൻ കൈയിൽ. പഞ്ചരക്തകൃതിയിൽ ത്യാഗരാജസ്വാമികൾ വരാളി രാഗത്തിൽ ഒരു കൃതി ചെയ്തിട്ടുണ്ട്. ആ കൃതിയുടെ പല്ലവി. കന കന രുചിര കനകവസന നിന്നു കനകനരുചിര കനകവസന നിന്നു കനകനരുചിര കനകവസന നിന്നു കനകനരുചിര. ത്യാഗരാജസ്വാമിയുടെ തന്നെ മറ്റൊരു സുന്ദരമായ കൃതി. മരകത്ത മണി വർണ്ണ രാമനന്നു മരകത്ത മണി വർണ്ണ രാമനന്നു മരകത്ത മണി വർണ്ണ രാമനന്നു മരവക നായന മരകത മണിവർണ്ണ രാമനന്നു മരവക നായന മരകത മണിവർണ്ണ. ദീക്ഷിതരുടെ മറ്റൊരു സുന്ദരമായ കൃതി. ഇതിൽ രാഗമുദ്രയും വരുന്നു. ഈ കൃതിയും പാടി ഫലിപ്പിക്കാൻ വളരെ പ്രയാസമേറിയതാണ്. മാമവ മീനാക്ഷി മാമവ മീനാക്ഷി രാജമാദങ്കി മാമവ മീനാക്ഷി രാജമാദങ്കി മാമവ മീനാക്ഷി രാജമാദങ്കി മാമവ മീനാക്ഷി രാജമാദങ്കി മാണിക്യവല്ലകി പാണി മധുരവാണി വരാളി വേണി മാമവ മീനാക്ഷി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഭക്തിഗാന ശാഖയിലൂടെ മാത്രമേ വരാളി രാഗത്തിൻ്റെ വശ്യത മനസ്സിലാക്കി തരാൻ കഴിയുകയുള്ളൂ. ഇത്രയും സുന്ദരമായ രാഗമായിട്ടും സംഗീത സംവിധായകർ എന്തുകൊണ്ടാണ് സിനിമയിൽ ഈ രാഗം ഉപയോഗിക്കാതിരുന്നത് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നു. പല ഭാഷകളിലും ഞാൻ പരിശോധിച്ചു നോക്കി, സിനിമാഗാനങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ല. ആകെ ഒരു സിനിമാഗാനത്തിൻ്റെ രണ്ട് വരി മാത്രമാണ് ഈ രാഗത്തിൽ കണ്ടെത്താൻ സാധിച്ചത്. അത് മഹാസംഗീതജ്ഞനായ ദക്ഷിണാമൂർത്തി സ്വാമി ചെയ്ത ഒരു ഗാനമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ എന്ന സിനിമയിൽ ആദിയിൽ മത്സ്യമായി അവതരിച്ചു എന്ന ഒരു രാഗമാലിക, പത്തിലധികം രാഗങ്ങൾ അടങ്ങിയ ഒരു രാഗമാലികയിൽ ഒരു അല്പഭാഗം മാത്രമാണ് വരാളി രാഗത്തിൽ പാടിയിട്ടുള്ളത്. നമ്മുടെ ദാസേട്ടനാണ് അത് പാടിയിട്ടുള്ളത്. അത് സിനിമയിൽ ഒരല്പം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ആ ഒരു ഭാഗം പാടുന്നു.
കന്നീനീലങ്ങൾക്ക് രോമാഞ്ചമേകിയ പൊന്നിൻ കലപ്പയേന്തും ബലരാമനായി കന്നീനീലങ്ങൾക്ക് രോമാഞ്ചമേകിയ പൊന്നിൻ കലപ്പയേന്തും ബലരാമനായി. ഭക്തിഗാന ശാഖയിലേക്ക് പോയാൽ കുറച്ച് ഗാനങ്ങൾ ഈ രാഗത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മഹാസംഗീതജ്ഞരായ ടി എസ് രാധാകൃഷ്ണൻ സാറ്, പെരുമ്പാവൂർജി രവീന്ദ്രനാഥ് സാർ, ഈ അടുത്ത് നമുക്ക് നഷ്ടപ്പെട്ട കേശവൻ നമ്പൂതിരി, കാഞ്ഞങ്ങാട് രാമേന്ദ്രൻ സാർ, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ ഗാനങ്ങളിലൂടെ മാത്രമേ നമുക്ക് വരാളി രാഗത്തിൻ്റെ ഭംഗി നിങ്ങളിലേക്ക് പകർന്നു തരാൻ സാധിക്കുകയുള്ളൂ. ഭക്തിഗാന ശാഖയിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. പയ്യന്നൂർ ശ്രീധരൻ്റെ വരികൾക്ക് മഹാസംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമേന്ദ്രൻ സാർ ഈണമിട്ട നവഗണപതി എന്ന ആൽബത്തിൽ നമ്മുടെ ഗന്ധവനായ ദാസേട്ടൻ പാടിയ ഒരു ഗാനമുണ്ട്. ആ ഗാനത്തിൻ്റെ ഒരു പല്ലവി. ഗണനായകാനിൻ തിരുനടയിലിന്നെൻ്റെ വ്യഥതീരുമി ദണ്ഡ നമസ്കാരം. ഗണനായകാനിൻ തിരുനടയിലിന്നെൻ്റെ വ്യഥതീരുമീദണ്ഡ നമസ്കാരം. കണ്ണുനീരണിയുമി മന്ദാരമലർമാല്യം. കണ്ണുനീരണിയുമി മന്ദാരമലർമാല്യം. നിൻ ചാരു വിഗ്രഹത്തിൽ ചാർത്താം ദേവാഗണനായകാനിൻ തിരുനടയിലിന്നെൻ്റെ വ്യഥതീരുമീദണ്ഡ നമസ്കാരം. എൽ ശ്രീകൃഷ്ണദാസിൻ്റെ വരികൾക്ക് ഈ അടുത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ മഹാസംഗീതജ്ഞൻ കേശവൻ നമ്പൂതിരിയുടെ സംഗീതത്തിൽ മണ്ഡലപൂജ എന്ന ആൽബത്തിൽ നമ്മുടെ ഭാവഗായകൻ ജയേട്ടൻ പാടിയ ഒരു ഗാനം ഈ രാഗത്തിലുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നു, അപൂർവമായി ചില ഭാഗങ്ങളിൽ ശുഭബന്ധുവരാളിയുടെ കളർ കൂടി വരാളി രാഗത്തിന് വരാറുണ്ട്. ഈ ഒരു ഗാനത്തിൽ നമുക്ക് അങ്ങനെ ഒരു സംശയം തോന്നാം. മാമല തന്മേലെ വാണരുളിയിടുന്ന ശ്രീശബരീശൻ്റെ കീർത്തനങ്ങൾ ഈ വിശ്വമാകവേ മാറ്റൊലിക്കൊള്ളുന്ന ദിവ്യമധുര സങ്കീർത്തനങ്ങൾ. ശ്രീ മൂകാംബിക എന്ന ആൽബത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട മഹാകവി രമേശൻ നായരുടെ വരികൾക്ക് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ സംഗീതത്തിൽ ഉണ്ണിമേനോൻ പാടിയ ഒരു ഗാനം. സങ്കടനാശിനി സകല കലാമയി ദേവി സരസ്വതി മൂകാംബികേ മംഗളകാരിണി മാനസരൂപിണി ദേവി മഹേശ്വരി ജഗദംബികേ. മിഴിയുണ്ടെന്നറിയാം ഞാൻ കാണുന്നില്ല, ചെവിയുണ്ടെന്നറിയാം ഞാൻ കേൾക്കുന്നില്ല, നാവുണ്ടെന്നറിയാം ഞാൻ മൊഴിയുന്നില്ല, ഞാനുണ്ടെന്നറിയാം ഞാൻ അറിയുന്നില്ല. നീലിമല എന്ന ആൽബത്തിൽ സജൻദാസിൻ്റെ വരികളിൽ മഹാസംഗീതജ്ഞൻ ടി എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ സംഗീതത്തിൽ ബിജുനാരായണൻ പാടിയ സുന്ദരമായ ഒരു ഗാനം. പന്തള രാജ്യത്തിൻ പൂനിലാവേ പന്തളരാജൻ്റെ പൊന്മകനെ പതിനെട്ടു തത്വത്തിൻ പരമ്പൊരുളേ വിഷ്ണു ശംഭോ ശിവസുധനെ ശരണം.
പാലാഴിവാസനാം വിഷ്ണുവും കൈലാസനാഥനാം മഹീശ്വരനും ഒന്നിച്ചു അവതരിച്ച ലോകപാലകനേ നാരദാദിമുനിവർഗം വാഴ്ത്തി സ്തുതിക്കും. പെരുമ്പാവൂർജി രവീന്ദ്രനാഥ് സാറിൻ്റെ തന്നെ മറ്റൊരു സംഗീതത്തിൽ, രാഗമാലികയായ ഒരു ഗാനത്തിൽ, ഉണ്ണിമേനോൻ സാറിൻ്റെ ഒരു ഗാനം, അതിൽ വരാളി രാഗത്തിൻ്റെ ഒരല്പം. സംഗീതശാലിനി നാദസ്വരൂപിണി നൃത്തപ്രഭാവിനി പുണ്യപ്രകാശിനി കൊല്ലൂരധിവാസിനി കൂടജാദ്രിശോഭിനി സർവഫലദായിനി മുക്തിദായിനി. പൂമൂടൽ വോളിയം ഒന്നിൽ മഹാസംഗീതജ്ഞൻ ടി എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ സംഗീതത്തിൽ, ചുവല്ലൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ വരികളിൽ ഭാവഗായകൻ ജയേട്ടൻ പാടിയ ഒരു ഗാനം, കാടാമ്പുഴയമ്മയെക്കുറിച്ച്. കാലേ കുളിച്ചൊരുങ്ങീടേണം താലത്തിൽ പൂക്കളൊരുക്കേണം കാരുണ്യനിധിയാം കാടാമ്പുഴമ്മയെ കാണാനെനിക്കുന്നു പോകേണം കാണാനെനിക്കുന്നു പോകേണം. ഏറെ നാളായി കൊതിക്കുന്നു ഏറെ നാമം ജപിക്കുന്നു ഏറെ പെരുവഴി താണ്ടി ഞാൻ എന്നിട്ടും എത്തിയില്ല ദേവിനിൻ സന്നിധിയിൽ എത്തിയില്ല ദേവിനിൻ സന്നിധിയിൽ. നിവേദ്യം എന്ന ആൽബത്തിൽ ടി എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ തന്നെ സംഗീതത്തിൽ ഭാവഗായകൻ ജയേട്ടൻ പാടിയ മനോഹരമായ ഒരു ഗാനം. താണ്ഡവം ശിവതാണ്ഡവം താണ്ഡവം ശിവതാണ്ഡവം രണ്ടു പേരും ലോകങ്ങൾ വിറപ്പിക്കും തിരുനീല കണ്ഠൻ നടത്തുന്ന ദിവ്യതാണ്ഡവം കാലകാലൻ വസിക്കുന്നൊരേറ്റുമാനുരമ്പലത്തിൽ കാലമിന്ന് കൈകൂപ്പി തൊഴുതു നിന്നു താണ്ഡവം ശിവതാണ്ഡവം. അമ്മേ മഹാമായെ വോളിയം ഒന്നിൽ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ സംഗീതത്തിൽ, രമേശൻ നായരുടെ വരികളിൽ ഉണ്ണിമേനോൻ സാർ പാടിയ മനോഹരമായ മറ്റൊരു ഗാനം, കൊടുങ്ങല്ലൂരമ്മയെക്കുറിച്ച്. കൊടുങ്ങല്ലൂരമ്മേ ജഗദംബികേ സർവ ദുരിതങ്ങളും തീർക്കും ശ്രീകുരുമ്പേ കടമിഴിത്തൂവലാം കുന്നലനാടിനെ അണിയിച്ചൊരു കുന്ന ഭരദേവതേ കൊടുങ്ങല്ലൂരമ്മേ ജഗദംബികേ. നിർമാല്യം എന്ന ആൽബത്തിൽ ശ്രീകൃഷ്ണൻ്റെ സംഗീതത്തിൽ, ചുവല്ലൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ വരികളിൽ നമ്മളുടെ സംഗീതത്തിൻ്റെ അമ്മയായ പി ലീലയമ്മ പാടിയ ഒരു ഗാനവും വരാളി രാഗത്തിലുണ്ട്. ഓരോ പൂവിലും മുള്ളിലും കല്ലിലും പുൽക്കൊടിത്തുമ്പിലും മുറ്റി തുടിക്കുന്ന വാനിലും ആറ്റിലും ഞാനെന്ന പാഴ്മുളം തണ്ടിൻ്റെ ചുണ്ടിലും തത്തിക്കളി ുന്നു ഓം നമോ നാരായണ. പ്രിയപ്പെട്ടവരെ, വരാളി എന്ന അത്ഭുത രാഗത്തിൻ്റെ, അപൂർവ രാഗത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. കൂടുതൽ ഗാനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തി കമൻറ്റിലൂടെ അറിയിക്കുക.
എൻ എസ് കെ രാഗപരിചയത്തിൽ സംഗീതത്തിൻ്റെ പുത്തൻ വിഭവങ്ങളുമായി വീണ്ടും വരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നിലമ്പൂർ സുനിൽ.